നമുക്കൊപ്പം അന്നയുടെ കൂട്ടുകാരി അൻമേരി ചേരുന്നുണ്ട്. അൻമേരി, വെരി ഗുഡ് മോർണിംഗ്. അൻമേരി, എന്നെ കേൾക്കാമോ? അൻമേരി, ഗുഡ് മോർണിംഗ്. എന്നെ കേൾക്കാൻ കഴിയുന്നുണ്ടോ അൻമേരി? ആ മ്യൂട്ട് ഒന്ന് മാറ്റാമോ? അൻമേരി, കുഡ് യു പ്ലീസ് അൺമ്യൂട്ട്? ആ ഒന്ന് അൺമ്യൂട്ട് ചെയ്യാമോ? ഇപ്പോൾ എനിക്ക് കേൾക്കാം അൻമേരി. ഗുഡ് മോർണിംഗ്. ഗുഡ് മോർണിംഗ് അൻമേരി. എനസ്റ്റിംഗിലാണോ വർക്ക് ചെയ്യുന്നത് അൻമേരിയും? അല്ല, ഈ അന്നയുടെ എത്ര കാലം മുതലുള്ള കൂട്ടുകാരിയാണ് അൻമേരി? സ്കൂൾ മുതലുള്ള ഫ്രണ്ട്സാണ്. വിളിക്കുകയായിരുന്നു അന്നയെന്ന് അമ്മ പറഞ്ഞു. ഞങ്ങളും ട്രാക്ക് റെക്കോർഡ് നോക്കിയപ്പോൾ വളരെ എക്സലന്റ് പെർഫോമൻസ് ആണ്. അക്കാഡമിക് ട്രാക്ക് റെക്കോർഡ് അടക്കം ടോപ്പറാണ് ഞങ്ങളുടെ സ്കൂളിലെ ടോപ്പറാണ്. ബാക്കി എല്ലാത്തിലും എക്സൽ, ലൈക്ക് അക്കാഡമിക്സ് വൈസ് എല്ലാത്തിലും എക്സൽ ചെയ്ത ഒരു കുട്ടിയാണ് അന്ന. അൻമേരി, ചെറിയ സമ്മർദ്ദം എന്തെന്ന് വന്നാൽ അന്ന തളർന്നു പോവില്ല എന്ന് നമുക്കറിയാം അല്ലേ? കാരണം പഠനത്തിലൊക്കെ ടോപ്പർ ആവണമെങ്കിൽ, പ്രത്യേകിച്ച് സി എ പോലൊരു എക്സാം ഒക്കെ ക്രാക്ക് ചെയ്ത് വരണമെന്നുണ്ടെങ്കിൽ ആ സമ്മർദ്ദങ്ങളെ അതിജീവിച്ച് തന്നെ ആയിരിക്കുമല്ലോ അന്ന വന്നിട്ടുണ്ടാവുക. അതെ, ഇപ്പം ടോപ്പർ ആവുന്ന കാര്യം അത്ര ഈസി അല്ല, അതൊരു സ്ട്രെസ്ഫുൾ കാര്യം തന്നെയാണ്. അപ്പൊ അങ്ങനെ മനസ്സിലാവും, നമുക്കൊരു ചെറിയ സ്ട്രെസ്, അങ്ങനത്തെ സ്ട്രെസ് ഒക്കെ ഈസിലി ഹാൻഡിൽ ചെയ്തോണ്ടിരുന്ന ഒരാളാണ് അന്ന. പക്ഷെ ലൈക്ക് ഇത് ഈ ഇപ്പം വർക്ക് സ്ട്രെസ് എന്ന് പറയുന്നത് അതിനെക്കാട്ടിലും 100 times മോർ ആയതുകൊണ്ടാണ് അവർക്കത് താങ്ങാൻ പറ്റാണ്ട് പോയത്. ഈ അന്ന എണസ്റ്റിംഗിൽ ജോലി ചെയ്യുന്ന സമയത്ത് അൻമേരിയുമായിട്ട് സംസാരിച്ചിട്ടുണ്ടാവുമല്ലോ, വലിയ സ്വപ്നവും പ്രതീക്ഷയൊക്കെ ആയിരിക്കുമല്ലേ എണസ്റ്റിംഗ് പോലൊരു സ്ഥാപനത്തിലൊക്കെ ജോലി ചെയ്യുക എന്നുള്ളത്? അതെ, ഇവിടുന്ന് പോകുമ്പം എക്സൈറ്റഡ് ആൻഡ് സ്കേർഡ് ആയിരുന്നു. ബിക്കോസ് ന്യൂ സിറ്റി, ന്യൂ ജോബ്, എല്ലാം ഫാമിലി, അവളുടെ പേരൻസും അവളുടെ ഫാമിലി അവൾക്ക് ഭയങ്കര ക്ലോസ് ആണ്. അപ്പം അവരെ വിട്ടു പോകുന്നതിൻ്റെ ഒരു പേടി. പക്ഷെ എന്നാൽ പുതിയ സാധനങ്ങൾ എക്സ്പ്ലോർ ചെയ്യുക, പുതിയ ജോലി, അവൾക്ക് വേണ്ട ഒരു സെഗ്മെന്റിൽ തന്നെ അവൾക്ക് ജോലി കിട്ടിയ. അപ്പം അവൾക്ക് പല പല ഓഫേഴ്സ് വന്നു. അവൾ ഈ ബൈ പൂനെ ചൂസ് ചെയ്ത് ബിക്കോസ് അവളുടെ കരിയർ ആസ്പിറേഷൻസിന് കുറച്ചും കൂടെ അലൈൻഡ് ആയിട്ടുള്ള ഒരു റോളായിരുന്നു അവർ ഓഫർ ചെയ്തത്. അപ്പൊ അങ്ങനെയാണ് അവൾ അങ്ങോട്ട് പോയത്. ഓബ്വിയസ്ലി ഫുൾ ഓഫ് ഹോപ്പ് ആയിരുന്നു, പക്ഷെ അത് പെട്ടെന്ന് തന്നെ അവൾ മടുത്ത് തുടങ്ങിയായിരുന്നു. ഈ അൻമേരി, അന്ന അവിടെ ജോയിൻ ചെയ്തതിന് ശേഷമുള്ള സമ്മർദ്ദം എന്തെങ്കിലും അൻമേരിയുമായിട്ട് പങ്കുവെച്ചിട്ടുണ്ടോ? ജോലി സമയം, സമ്മർദ്ദം, ടാസ്ക്, ടാർജറ്റ്, ഇതെല്ലാം വളരെ പ്രോജക്ടുകൾ, ഇതിനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ അൻമേരിയുമായിട്ട് സംസാരിച്ചിരുന്നോ? അതെ, എപ്പോഴും പറയുമായിരുന്നു ലൈക്ക് ഈ, അതായത് ഫുൾ ടൈം വർക്ക് ആണ് അവൾക്ക്. അവൾക്ക് വേണ്ടിയിട്ട് ഒന്നും ചെയ്യാനുള്ളൊരു സമയമില്ല. ഒന്ന് ഒരു ഒരു ദിവസം ഒന്ന് പുറത്തു പോയി റിലാക്സ് ചെയ്യാനോ, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ, ഐ മീൻ അവളുടെ ഹോസ്റ്റലിൽ തന്നെ ഇന്ന് ഒന്ന് റിലാക്സ് ചെയ്യാനുള്ളൊരു സമയം, സ്വന്തമായിട്ടൊരു സമയം കിട്ടുന്നില്ല. ഫുൾ ടൈം വർക്ക് ആണ്. ഓഫ് സീസൺ, ഓൺ സീസൺ അങ്ങനെ ഒന്നും ഇല്ല, എപ്പോഴും വർക്ക്. 16 hours ഒക്കെയാണ് വർക്ക് ചെയ്യുന്നത്. ഇങ്ങനെ മടുത്തു. അപ്പം ഞാൻ പറഞ്ഞു, ഇങ്ങനെ നമ്മൾ HR-ന്റെ അടുത്ത് റിപ്പോർട്ട് ചെയ്യാനൊക്കെ ഞാൻ ഇങ്ങനെ സജസ്റ്റ് ചെയ്തപ്പം അവിടെ എല്ലാവരും ഇങ്ങനെയാ ചെയ്യാനാണ് അവർ പറയണത്. ഇങ്ങനത്തെ ബിഗ് ക്ലയൻസ്, അതായത് ഇവള് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ക്ലയൻസ് ഒക്കെ ഫസ്റ്റ് ഇയറിൽ തന്നെ കിട്ടിയത് വലിയൊരു കാര്യമാണ് എന്ന് പറഞ്ഞാണ് ഈ മാനേജർ വർക്ക് ചെയ്യ ഇത്. അതുകൊണ്ട് യു ഹാവ് ടു വർക്ക് ഫോർ ഇറ്റ്. ഇത്രയും വലിയ ക്ലയൻസിനെ കിട്ടിയല്ലോ, അതിന് സന്തോഷിക്കുന്നതിന് പകരം ഇങ്ങനെ വിഷമിക്കല്ല വേണ്ടേ എന്നുള്ളൊരു രീതിയിലാണ് പുള്ളിയുടെ ഒരു അപ്രോച്ച്. അവർക്ക് ഹെൽത്ത് ഇഷ്യൂസോ ഒന്നും അവരുടെ ഒരു കൺസേൺ പോലും അല്ലായിരുന്നു. ഈ ഏറ്റവും ഒടുവിൽ അൻമേരിയുമായി അന്ന സംസാരിച്ചത് എപ്പോഴാണ്? ഞാൻ അവള് മരിക്കുന്നതിന് ഒരു 3 hours ബാക്ക്, ആ രാത്രിയാണ് സംസാരിക്കുന്നത്. അപ്പൊ എന്തെങ്കിലും ബുദ്ധിമുട്ട് പറഞ്ഞിരുന്നോ അന്ന? ഇല്ല, അത് കഴിഞ്ഞിട്ട് അന്ന് രാത്രിയാണ് ഞാൻ സംസാരിക്കുന്നത്, സാറ്റർഡേ രാത്രി. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇനിയും ഒരു വർക്ക് കോൾ ഉണ്ട്. അപ്പൊ ആ വർക്ക് കോളിലേക്ക് ഇനി കേറണം. അപ്പൊ അതിന് മുന്നേ ഉള്ള സമയത്ത് കഴിക്കണം, യുനോ, നമ്മുടെ ബേസിക് സാധനങ്ങളൊക്കെ അപ്പൊ ചെയ്യണം. ആ ഒരു സമയേ ഉള്ളൂ. ഇനി വീണ്ടും വർക്ക് ചെയ്യണം എന്ന് പറഞ്ഞിട്ടാണ് ഡിന്നർ കഴിക്കാൻ പോവാ. അപ്പൊ ഞാനൊരു 1 hour സംസാരിച്ചു. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഡിന്നർ കഴിക്കാൻ താഴെ പോയി കളക്ട് ചെയ്യാൻ പോയപ്പോഴാണ് ഇങ്ങനെ സംഭവിച്ചത്. മരണത്തിന് 3 മണിക്കൂർ മുമ്പ് അൻമേരിയുമായിട്ട് അന്ന സംസാരിച്ചിട്ടുണ്ട്. ആ സമയത്ത് എങ്കിലും ഒരു ഡിപ്രസീവ് ടോൺ ആയിരുന്നോ ഈ അന്നയ്ക്ക് ഉണ്ടായിരുന്നത്? ഡിപ്രസീവ് എന്നല്ല, സ്ട്രെസ്ഡ് ആയിരുന്നു. ഐ വുഡ് സേ അവളിങ്ങനെ സ്ട്രെസ്ഡ് ആയിരുന്നു, പിന്നെ ഹോപ്പ്ഫുൾ ആയിരുന്നു. കാരണം അവള് എന്താ പറയുക, July 5 ആവുമ്പോഴത്തേക്കും വീട്ടിലേക്ക് വരാൻ ഇരിക്കുവായിരുന്നു 2 weeks. അപ്പം 2 weeks വരുമ്പോഴത്തേക്കും എങ്ങനെയെങ്കിലും ഒന്നില്ലെങ്കിലും വർക്ക് ഫ്രം ഹോം ചോദിക്കാം, അല്ലെങ്കിൽ ഇവൈ ഇന്ത്യ കൊച്ചിയിലേക്ക് മാറാം, ഇല്ലെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ റിസൈൻ ചെയ്യാം എന്ന രീതിയിലാണ് നമ്മൾ അവസാനം സംസാരിച്ചത്.
സങ്കടമായി പോയി ആ വാർത്ത. എന്തായാലും അന്മേരി എവിടെ വർക്ക് ചെയ്യുന്നത്? ഏതെങ്കിലും മറ്റേതെങ്കിലും ഞാനൊരു പ്രൈവറ്റ് ഫേമിലാണ്. അന്മേരിയും സി എ ക്ലിയർ ചെയ്താണോ? അല്ല അല്ല, അയ്യോ അല്ല അല്ല, ഇല്ല ഇല്ല, ഞാൻ സി എ ക്ലിയർ ചെയ്തതല്ല, ഞാൻ എം ബി എ ചെയ്ത ആളാണ്. ഓക്കെ. അന്മേരി, അന്മേരിക്ക് വർക്ക് പ്രഷർ ഉണ്ടോ? എനിക്ക് ഞാൻ നേരത്തെ വർക്ക് ചെയ്ത ഫേമില് ഞാൻ 3 ഇയേഴ്സ് അവിടെ വർക്ക് ചെയ്തു. ഫസ്റ്റ് 2 ഇയേഴ്സ് ലൈക്ക് ഇറ്റ് വാസ് ഗുഡ്, പക്ഷെ ലാസ്റ്റ് ഒരു ഇയർ എനിക്ക് ഭയങ്കര ടോക്സിക് ആയിട്ട് തുടങ്ങിയപ്പോഴാണ് ഞാൻ റിസൈൻ ചെയ്യാൻ തീരുമാനിച്ചത്. ഒന്ന്, എ അണ്ടർസ്റ്റാൻഡിംഗ് എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ വലിയ ബ്രാൻഡ്, രണ്ട്, അവര് തീർച്ചയായിട്ടും എമോലുമെന്റ്സും സാലറിയും പെർക്സും ഒക്കെ കൂടുതലായിരിക്കും അല്ലേ, അതിന്റെ ഒരു പ്രലോഭനം ഒരു ഭാഗത്ത്. പക്ഷെ അത് തരുന്ന ഒരു സമ്മർദ്ദം താങ്ങാനാവുന്നില്ല, അതാണ് ശരിക്കും അന്നയുടെ ജീവൻ എടുത്തിട്ടുണ്ടാവുക. അതെ, നമുക്ക് എത്ര ബെനിഫിറ്റ്സ്, എത്ര സാലറി കിട്ടിയാന്ന് പറഞ്ഞാലും ഇത് നമുക്ക് ലൈക്ക് അറ്റ് ദി എൻഡ് ഓഫ് ദി ഡേ ഇത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഒരു കാര്യമില്ലല്ലോ. ഇവരിങ്ങനെ സാലറി കൂട്ടിക്കൊടുത്ത ആൾക്കാരെ കയറ്റും, എന്നിട്ട് ഇവർക്ക് പക്ഷെ ഈ സാലറിയുടെ ഡബിൾ ഇരട്ടി ഇവർ പണിയിപ്പിക്കും. കറക്റ്റ് അൻമേരി, അത് വളരെ പ്രധാനപ്പെട്ട ഒരു നിരീക്ഷണമാണ്. ദാറ്റ്സ് എ വെരി ഇമ്പോർട്ടന്റ് പോയിന്റ്. നമുക്ക് എത്ര പണം കൂട്ടി തന്നിട്ടും കാര്യമില്ലല്ലോ, അത് ആസ്വദിക്കാൻ ഒരു സമയം വേണമല്ലോ. താങ്ക് യു അൻമേരി. അൻമേരിയുടെ ദുഃഖത്തിൽ ഞങ്ങളും പങ്കുചേരുകയാണ്. അന്നയുടെ പോലെ മറ്റൊരു അനുഭവം ഒരു തൊഴിലാളിക്കും ഉണ്ടാവാൻ പാടില്ല. ഒരിക്കൽ കൂടി നമ്മൾ പറയുന്നു, മനുഷ്യജീവനാണ്, ജീവൻ വളരെ കുറച്ച് കാലമേ ജീവിക്കത്തുള്ളൂ. എത്ര പണം കിട്ടിയിട്ടും കാര്യമില്ല, അത് ആസ്വദിക്കാനുള്ള സമയമാണ് നമുക്ക് ആവശ്യം. അത് വില കൊടുത്താൽ നമുക്ക് ഒരു മാർക്കറ്റിലും കിട്ടത്തില്ല കേട്ടോ.